ഞങ്ങളാണ് നമുക്ക് എല്ലാ സെറ്റപ്പും ചെയ്തത്. അപ്പൊ ഒരു വലിയൊരു ഇവിടെ എല്ലാവരും ആറാടുകയാണ്. ഹലോ ഗായ്സ്, വെൽക്കം ടു Welcome back to our channel. Okay. നമ്മളിപ്പോ എവിടെയാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ അപ്പൊ നമ്മളിപ്പോ നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നാഗർകോയിലൊക്കെ പോവാണ്. ഒരു പരിപാടി ഉണ്ട്. അപ്പൊ നമുക്ക് കാണാം. നമ്മുടെ കൂടെ വേറെ കുറെ പാർട്ടീസും ഉണ്ട്. അമ്മയുടെ ഫാമാണ് എല്ലാവരും. അവരൊക്കെ വളരെ കൃത്യനിഷ്ഠമില്ലാത്ത കുട്ടികളാണ്. അപ്പൊ നമ്മളാണ് ഫസ്റ്റ്. ഞങ്ങളിവിടെ വന്നിട്ട് റീൽസ് എടുക്കാൻ പോകും. ഹലോ ഗോയ്സ്, ദേ നിക്കുന്നു. അപ്പം ഹായ് പറയും. ഹലോ ഗൈസ് പറയും. ആ ഉണ്ടല്ലോ, അവിടെ ഉണ്ട്, നീ കാണാത്ത. മാച്ചിങ് നമ്മുടെ നായകനും നായിക ഇതാ എത്തിക്കഴിഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മളിപ്പോൾ റീൽസ് എടുക്കാൻ പോവുകയാണ്. സിന്നത പാട്ടില് ഞങ്ങൾ പബ്ലിക് ചലഞ്ച് ചെയ്യാൻ പോകുന്നത്. 1 2 3 നമുക്ക് ഒരുമിച്ച് ചേർന്ന് ചെളി കുത്താം. ഞാൻ കാണിക്കുന്ന പോലെ കളിച്ചോ. എന്റെ കാലിലൊന്നും ചവിട്ടില്ല കേട്ടോ. എന്റെ കാല് നന്നായി ചെയ്തു. ടേക്കുകൾക്ക് ശേഷം ഞങ്ങളുടെ റീൽസ് റെഡി ആയിട്ടിരിക്കുകയാണ് ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ നാഗർകോയിൽ ഞങ്ങളുടെ കുറച്ച് കസിൻസ് ഉണ്ട്. ആ കസിൻസിലെ ഒരു അങ്കിള് വിൻസി അങ്കിളുടെ മോൻ ജെഫ്രിന്റെ ഹോളി കമ്മ്യൂണിന് പോണേ ഞങ്ങൾ എല്ലാവരും കൂടി ഞങ്ങളെ ക്ഷണിച്ചായിരുന്നു. അവിടെ പോയപ്പോൾ അവിടുന്ന് ട്രെയിൻ ബുക്കിംഗ് തുടങ്ങി. അവിടുത്തെ റൂംസ്, പിന്നെ ഞങ്ങൾ അവിടെ കുറെ സ്ഥലങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടി വണ്ടിയൊക്കെ ഒരുക്കി തന്നത് വിൻസി അങ്കിളാണ്. അപ്പൊ വിൻസി അങ്കിൾക്ക് ഒരു വലിയ താങ്ക്സ് ഞങ്ങളുടെ എല്ലാവരും വക. മറ്റേ സാധനം ചെയ്യണല്ലേ, മുജേ ദേഖാ തൂ ഇപ്പൊ കണ്ടിടണല്ലേ. വണ്ടി നിർത്തിയിട്ട് വരിക്കാണ്. എവിടെ എത്തിയടി? ദേവസ്ഥലം ഇങ്ങോട്ട് പാടി കിട്ടുമുണ്ടോ? അപ്പേ എടാ നിക്കണം. എപ്പോ നോക്കും ഗൈസ്, ഇവിടെ ഒരാള് സൂക്ഷിച്ചിരിക്കുകയാണ്. ട്രെയിനിൽ അകത്തൂടെ നടക്കാം. കമോൺ, കേറിയിരിക്കുകയാണ് ഗൈസ്. All the dreams like single stars. അപ്പൊ ഗൈസ്, നമ്മളിപ്പോ ട്രെയിനിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് വായിക്കാനൊരു നല്ല ഒരു ത്വര വരും അല്ലേ അപ്പു? അപ്പൊ ഞങ്ങൾ ഇങ്ങനെ കഥ വായിച്ചിരിക്കുവായിരുന്നു. ചേട്ടാ കാട്ടോർമ്മൻ ചേട്ടാ, അപ്പോൾ ഞങ്ങൾ ഇനി ഒരു 8:50 എത്തോണം. 1 മണിക്കൂറിൽ ഞങ്ങളിപ്പോൾ നാഗർകോവിൽ എത്തുന്നതാണ് ഗോയ്സ്. എവിടെ എത്താൻ പോണേണ്? എത്തിക്കഴിഞ്ഞിട്ട് വ്ളോഗർ റിവാനോ വന്നു.
കയ്യിൽ പിടിച്ചോട്ടോ. ഇവിടെ ഒരു കപ്പിൾസ് ഉറങ്ങുകയാണ്, ഇവിടെ ഒരു കപ്പിൾസ് ഇരിക്കുകയാണ്. എന്താണ് ഒരു അഭിനയമായിരുന്നു. നമ്മളപ്പോൾ നാഗർകോവ് എത്തിയിരിക്കുകയാണ് ഗൈസ്. നമ്മൾ ഹോട്ടലിലേക്കാണ് പോകുന്നത്. എങ്ങോട്ട്? അടുത്തത് എങ്ങടാന്നുള്ള ഒരു നിശ്ചയമില്ല നമുക്ക്. ആള് വല്ല ഞങ്ങളെ കൊണ്ടുവരാൻ കാറൊക്കെ വന്നിട്ടുണ്ട്. അച്ഛപ്പൊക്കെ വേറെ വണ്ടി കയറി, ഞങ്ങളെല്ലാം ഈ വണ്ടി കയറി. അവരൊക്കെ ഹലോ ഗൈസ്, അപ്പൊ നമ്മള് വണ്ടിയിൽ കയറി. അപ്പൊ ഇങ്ങോട്ട് വന്നു. പുറപ്പെടാൻ പോവുകയാണ്. താമസ സ്ഥലത്തോട്ടായിരിക്കും അതിന്റെ ദൃശ്യങ്ങൾ നിനക്ക് ഹലോ നട്ടുകാരെ ഓടി വരണേ, ഞങ്ങൾ കുടുങ്ങിപ്പോയി. ഒരു കാര്യം പറയട്ടെ, വെച്ചാലേ തുറക്കാൻ പറ്റുള്ളൂ, നീ ഇറങ്ങാൻ പറ്റുള്ളൂ. ഞങ്ങൾക്ക് ഇറങ്ങാൻ ഞങ്ങൾ പെട്ടുപോയി. പറ്റുന്നില്ല, അതല്ല ഞങ്ങളപ്പോൾ കസിൻസിനെ ഒന്ന് പരിചയപ്പെടാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഹായ് ബോൾ, ഹായ് ബോൾ. സോറി, നിങ്ങൾ ഭയങ്കര ഞങ്ങൾക്ക് അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റുന്നായിരുന്നു, അതിൽ കുടുങ്ങിപ്പോയി. ഓ, ഇപ്പോഴെങ്കിലും മാസ്ക് മാറ്റിയല്ലേ. ഹലോ, വളരെ സന്തോഷമായി ഈ കുട്ടികളെ കാണാൻ. നല്ല ഇറക്കിങ്. തമിഴ് പറയണ മലയാളം അറിയോ? അറിയോ? കൊഞ്ചം. ഗൈസ്, ഇത് കാണും ഫ്യൂച്ചർ വാട്ടർ ബോട്ടിൽ ആക്ടിവിറ്റീസ് ആണ് ഗൈസ്. അത് ഇപ്പോൾ നമ്മുടെ കസിൻസിനെ ഒക്കെ കാണാൻ വേണ്ടിയാണ് നമ്മളിപ്പോ ഇവിടെ വന്നത്. അപ്പൊ കസിൻസിനെ കണ്ടു. ഇനി നമുക്ക് ഫ്രഷ് ആയിട്ട് ഫ്രഷ് ആവാൻ വേണ്ടി റൂമിലേക്ക് പോവാം. നമ്മള് മാസ്ക് വെക്കാൻ പാടില്ല, കാരണം ഇവിടെ മാസ്ക് വെച്ച് എല്ലാവരും വിചാരിക്കാം നമുക്ക് കൊറോണയാണെന്ന്. സോ ഇവിടെ മാസ്ക് വെച്ചില്ലെങ്കിലും നമുക്ക് ഒന്നുമില്ല, ഫുള്ളാണ്. നമ്മളിപ്പോൾ റൂമിലോട്ട് പോകാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ റൂമിലെത്തിയിരിക്കുന്നു. ഇവിടെ ഞാൻ കാണിച്ചു തരാം. ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ കിടന്ന് അർമാദിക്കാൻ ഇത് എന്നിട്ടാണ് കണ്ട ഇവരിങ്ങനെയൊക്കെയാണ് തന്നത്. നമുക്ക് എന്താണത്? ചിക്കൻ അല്ലേ? ചിക്കൻ കുളമ്പ്. തമിഴ്നാട്ടിലെ ഫുഡൊക്കെ അടിപൊളിയാണ്. ഒരു പ്രത്യേക ഒരു സ്റ്റൈലൊക്കെ നമ്മളിപ്പോൾ ട്രൈ ചെയ്ത് കാണാം. രണ്ടുപേരും മണ്ടത്തരങ്ങളൊന്നും എഴുന്നള്ളിക്കില്ലെന്ന് ഉറപ്പ് തന്നിട്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. ഓ, ഓർത്തിയോടെ ഓരി വരിച്ച് തിന്നരുത്, മാനേഴ്സ് കീപ്പ് ചെയ്യണം. യമുന കൂടി വന്നിട്ട് മതി. അയ്യോ, എന്ത് രുചി. ഒരു ഗ്ലാസ് കൂടെ ചോദിക്കട്ടെടി. കൊല്ലി ഞാൻ. എങ്ങനെയുണ്ടടി? കാപ്പിയുമുണ്ട്. വൺ സെറ്റപ്പാണ് ഗൈസ്, വൺ സെറ്റപ്പ്. ഞങ്ങൾക്ക് വേണ്ടി തന്നെ ഒരു കോഫി ടീ. Barbie girls here. Lola.
അറിയാലോ ഡാൻസറാണ് കാണുന്നത്. ചെല്ലി ചെല്ലി ഇത് കളിക്കട്ടെ. Come on. The next day. ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങള് അടുത്ത ദിവസം രാവിലെ ഇപ്പൊ ഞങ്ങളൊരു മസാല ചായ കുടിക്കാൻ പോവാണ്. ഒരു മസാല ടീ ഉണ്ടെന്നാണ് നോക്കിയിട്ട് വരാം ഗായ്സ്. എന്നിട്ട് രാവിലെ ഞങ്ങള് നേരത്തെ എണീറ്റു വളരെ, എന്നിട്ട് ഇനി പരിപാടിക്ക് പോകണം. അങ്ങനെയൊക്കെ നടക്കും. അതെ, വളരെയധികം സണ്ണുണ്ട് ഗൈസ്. ഇതാണ് നമ്മൾ മസാല ചായ കുടിക്കാൻ പോകുന്ന കഫേ. കോഫി ഇവിടെ എത്തിയിരിക്കുകയാണ് ഗൈസ്. മസാല ചായക്കടയിൽ വന്നിട്ട് ഐസ്ക്രീം തിന്നുന്നു ഗൈസ്. കോഫി ഷോപ്പാണ്. അപ്പോൾ നമ്മൾ ഡിഫറെന്റ് ഫ്ലേവറിൽ ട്രൈ ചെയ്യാൻ പോവാണ്. തമിഴ്നാട്ടിലെ പൂച്ചപ്പഴം, അതാണ് ഞങ്ങളിപ്പോൾ കഴിക്കാൻ പോകുന്നത്. ഞങ്ങൾ ഇവിടുത്തെ എല്ലാം എക്സ്പ്ലോർ ചെയ്യാനാണ് വന്നിരിക്കുന്നത്. ഇതാണ് തമിഴ്നാട്ടിലെ പൂച്ചപ്പഴം. ടേസ്റ്റ് എന്നാ നോക്കാം. ഒരു വെറൈറ്റി. അടുത്ത ഗസ്റ്റുകൾ അവിടെ ഉണ്ട്. ഹലോ, വീഡിയോ ആണ്, വീഡിയോ വ്ളോഗാണ്. എടി പോയി റെഡി ആവടി, പോടി പോയി റെഡി ആവടി. ഇനി അടുത്ത പ്രാവശ്യം കാണാം. പപ്പനെ കല്യാണം കഴിക്കണം. നമ്മൾ ഇനി പരിപാടിയിലേക്ക് പോവാണ്. നമ്മളിപ്പോൾ ജെഫ്രിന്റെ കുർബാനക്കൊളുപ്പാടിന് ഇവിടെ എത്തിയിരിക്കുകയാണ് ഗൈസ്. പൊക്കത്താണ് ഹോളിരിക്കുന്നത്. അപ്പൊ നമുക്ക് പൊക്കത്തോട്ട് പോവാം. കമോ. ജെഫ്രിന്റെ ഹോളി കമ്മ്യൂണിനൊക്കെ കൂടി കഴിഞ്ഞ് ഫുഡ് കഴിച്ചിട്ട് കറങ്ങാൻ പോകും ഗൈസ്. കന്യാകുമാരി, പിന്നെ ദേവസേനപ്പിള്ള എന്തോ അമ്മ പറയണേ, അവിടെയൊക്കെ പോവും. സോ കാഴ്ചകളെല്ലാം നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി നമ്മള് ഹോട്ടലിലേക്ക് പോവാണ് തിരിച്ച്. അതിനുശേഷം നമ്മൾ റെസ്റ്റ് എടുത്ത് കറങ്ങാൻ പോകും. നിങ്ങൾ പോയില്ലേ? അപ്പൊ നമ്മളിനി കന്യാകുമാരിയിലേക്ക് പോവാണ്. അപ്പാപ്പനെ അമ്മാമ്മനെ കൊണ്ട്. ഇതാണ് ഗൈസ് നമ്മുടെ ബസ്. to Kanyakumari. Devasahapillai and ஊருக்கு போக போறேன். ഇതെന്താണ്? കാവിലെ ഭഗവതി നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതാണ്. നമ്മൾ കന്യാകുമാരിലോട്ട് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ എത്തുന്നതാണ്. റിവാൻ ഇവിടെ ഒരു വഴി പറയാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്. അപ്പാപ്പ കിടന്ന് ഉറങ്ങാറായി. നമ്മളിപ്പോൾ ദേവസഹായപ്പിള്ളൈ എന്താണ് ദേവസഹായം പിള്ളൈ പള്ളിയിൽ എത്തിയിരിക്കുകയാണ്. കമോൺ, അപ്പൊ നമുക്ക് പള്ളി കയറിയിട്ട് വരാം. ദേവസഹായം പിള്ളയുടെ പള്ളിയിൽ എത്തി ഞങ്ങള്. അപ്പൊ എനിക്ക് ആ ഭാഗ്യം ഉണ്ടായി. ഇത് കഴിഞ്ഞ് നമ്മൾ വാട്ടർഫോളിൽ പോകുന്നതാണ്. അപ്പൊ നമ്മൾ ഈ പള്ളിയിലൊക്കെ കയറി കണ്ടോ കർത്താവിരിക്കണം മലയുടെ അവിടെ.
പിന്നെ സ്റ്റാർ രാത്രിയാകുമ്പോ ലൈറ്റുകളും. രണ്ടാമത്തേലും മാതാവ് ഇരിക്കാൻ. ഇവിടുന്ന് അങ്ങോട്ട് നടക്കാം, അവിടെയാണ് ഈ പള്ളി ഉള്ളത്. വിശുദ്ധനാണ്. ആ വിശുദ്ധനാണ്. പുള്ളി ഇപ്പൊ വിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ചേ ദേവസായപിള്ളേനാണ്. അതായത് പുള്ളി ശരിക്കും പറഞ്ഞ ബ്രിട്ടീഷുകാരുടെ ഒരു ഇതായിരുന്നു. ബ്രിട്ടീഷുകാരുടെ ഒരു ബടൻ സംഗതി പുള്ളീനെ ക്രിസ്ത്യ സഭയിലോട്ട് ചേർത്ത്. ആ സമയത്ത് പാലിയത്ത് ഇതൊക്കെ അവിടെ നിന്ന് പഠിച്ചപ്പാ വെറുതെ റിയൽ ആണ് ഗൈസ്. ഇവിടെ മല പോലെ കറക്റ്റ് മല കയറണ പോലെ. ഉള്ളിലോട്ട് കയറാനല്ലേ ഫില്ലായ ഉള്ളില് അവിടെ കയറൂല. അങ്ങനെ വെറുതെ നേരത്തൊക്കെ കേറിക്കണണ്ട. ഫീസ് ഉണ്ടാ ലാസ്റ്റ് അവസാനം ദേവസാനപ്പിള്ളേനെ വെടിവെച്ച് കൊന്നതാണ്. സീനായിരിക്കുമല്ലോ. അതായത് രാജാവിനെ ദേവന്മാരെയും അപമാനിച്ചു എന്ന കുറ്റം ആരോപിച്ചു. ശബ്ദം കേൾക്കാനുള്ള അത് നോക്കി പറയണേടി. ഞാനൊത്ത് സ്വന്തം ഇതില് പറയണെന്ന്. അതിനകത്ത് കല്ലിൻ്റെ അകത്ത് എണ്ണ യേശുവിന്റെ കൂടെ 2 മക്കൾ കെട്ടിപ്പിടിച്ചിരിക്കുക. യേശു ചേട്ടനാ. ഇത് പഴയ പള്ളിയാണ് ഗൈസ്. എന്ന് പറഞ്ഞാൽ നമ്മൾ വേളാങ്കണ്ണിയിൽ കണ്ടിട്ടില്ല, അതേപോലെ ഇങ്ങനെ പഴയ പള്ളിയാണ്. എന്നിട്ട് പുതുക്കി പണിയാണ് അതൊക്കെ. അടുത്ത നമ്മൾ പോകുന്നത് കന്യാകുമാരിയിലേക്കാണ് അടുത്ത. വീട്ടിൽ പോവാണ്. വീട്ടിൽ മീൻസ് ഞങ്ങൾ റെസ്റ്റ് റൂമിൽ. അതെ, അവിടെ കുറച്ച് ദൂരമുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് നല്ല ലോങ് ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ഫുള്ളി വൈബ് ചെയ്തു. നമ്മള് തണുപ്പത്തിങ്ങനെ വെള്ളത്തിൽ നല്ല ഫോഴ്സ്. എനിക്ക് പ്രതിരോധ ശക്തി ഇല്ല ഗൈസ് എന്നെ പോലെ. രാത്രി നമ്മൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് നാളെ രാവിലെ 7 മണിക്കത്തെ ട്രെയിനിൽ പുറപ്പെടുന്നതായിരിക്കും. അപ്പൊ ഗൈസ് ഞങ്ങളാണ് നമുക്ക് എല്ലാ സെറ്റപ്പും ചെയ്തത്. അപ്പൊ ഒരു വലിയൊരു അപ്പൊ പൊളിക്കാം. സകൃതകൃതമായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
Bye.